ഇതാണ് വാമനപുരത്തേക്കുള്ള പ്രവേശന കവാടം. തുടക്കം തന്നെ തടസ്സല്ലേ? വാമനപുരത്തുള്ളവരുടെ ദുരിതങ്ങൾ ഇവിടുന്ന് ആരംഭിക്കുന്നു എന്നൊരു ശ്രുതിയുണ്ട്. ഇനി ജോണിമോ വേണം ഒരു മേൽപ്പാലം തീർത്ത് ഞങ്ങൾ ഈ പാവം വാമനപുരത്തുകാരെ രക്ഷിക്കുക. ഈ ട്രെയിൻ കടന്നു പോകാൻ ചുരുങ്ങിയത് 5 മിനിറ്റ് എങ്കിലും എടുക്കില്ലേ? ഓ, അതിനിടയ്ക്ക് ഈ വാമനപുരത്തെ കുറിച്ചുള്ള എല്ലാ കഥകളും എനിക്ക് മനസ്സിലാക്കണം. നല്ലത്, മനസ്സിലായ? ആയി. ഒരു മന്ത്രിയാവണം. കൊള്ളാമല്ലോ നിങ്ങളുടെ വാമനപുരം പഞ്ചായത്ത്. പിന്നെ പ്ലാവിൻ ചില്ലയുമായി കുമാർ, ആസ്മാ വലിയുമായി ബാഹുലെ, ബസ്സിനള്ളു വെക്കുന്ന മത്താപ്പ്. ആദ്യം ചെറു പൂരങ്ങളിൽ നിന്ന് തുടങ്ങാം. അത് കഴിഞ്ഞ മതി തിരുവമ്പാടിയും പറയമേക്കാവും തമ്മിലുള്ള കുടമാറ്റം. ലാസ്റ്റിൽ ഒരു കരിമരുന്ന് പ്രയോഗം. കൊണ്ടു കിടപ്പാ. വീണ്ടും ഇതൊരു ബസ് ഇറക്കാനുള്ള ധൈര്യം ഉണ്ടായി അല്ലേ? അന്ന് കരിപ്പിടി ഗോപിയുടെ കയ്യിൽ നിന്ന് കിട്ടിയതൊന്നും പോരേ പ്രസിഡന്റെ. സുരേഷ് ഗോപി, ഭരത് ഗോപി എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ആരാണ് ഈ അരിപ്പടി ഗോപി? ആക്കിയതാണോ ഈ പ്ലാവിന്റെ കൊമ്പ് വെട്ടി ബസ് ഇതോടി കൊണ്ടുപോകുന്നത്? എനിക്കൊന്ന് കാണണം. ആ ബസിന്റെ മുന്നിൽ കിടന്ന് അലറുന്നവന് ഗർഭത്തിരി കൂടുതലാ. ജോണി മോൻ തന്നെ അത് തീർക്കണം. ഇതെന്തുവാ സാർ, ഇതൊരു ചീള് കേസല്ലേ? സാർ എന്നെ സോൾവ് നമ്മൾ എന്നെ സോൾവ് ചെയ്തോളെ. എന്താ കുരിയപ്പായത്? പിന്നെ ഇയാൾ എന്തേലും ഇങ്ങോട്ട് കൊണ്ടുപോകുന്നത്? അയ്യോ, ഈ ജോണിച്ചാൻ ഇങ്ങനെ ഭയങ്കര സ്റ്റാർട്ടിങ് ട്രബിളാ. സ്റ്റാർട്ട് ആയി കഴിഞ്ഞാ പിന്നെ പിടിച്ചാ കിട്ടില്ല. ടർബോ എഞ്ചിൻ പോലെ സ്റ്റാർട്ട് ആയിട്ട് വേണ്ടേ ടർബോ പിടിക്കാൻ. ഇനി ഞങ്ങൾ എന്ത് ചെയ്യണം? പുകഴ്ത്തണം, അതായത് വാനോളം പുകഴ്ത്തണം. അത്രേ ഉള്ളോ? അതിനാണോ പഞ്ഞം? ആ കുമാരനത്ര നിസ്സാരക്കാരനല്ല. അവനെ ഒതുക്കാൻ ഞങ്ങൾക്കാവില്ല. ജോണിമോം വിചാരിച്ചാലേ അത് നടക്കൂ. ഈ ശരീരത്തിന്റെ കരുത്ത് അവനൊന്ന് മനസ്സിലാക്കട്ടെ. മനസ്സിലാക്കട്ടെ. എടോ കോത്താലത്തെ പ്രസിഡന്റ്, ഈ പ്ലാവിംഗ് കൊമ്പ് ഞാൻ തീർത്ത ലക്ഷ്മണ രേഖയാ, അറിയാമോ? ഈ രേഖക്കപ്പുറം നിന്റെ ഒരു നമ്പറും ചിലവാകില്ല, മനസ്സിലായോ? പ്രതികരിക്കട്ട. എന്തോ? മനസ്സിലായില്ല. ജോണിച്ച, കുമാരന് സംശയം. സംശയിക്കരുത്, സംശയിക്കരുത്. സംശയം നന്നല്ല. ഞാൻ ജോണി. സ്നേഹമുള്ളവർ ലിവർ ജോണി എന്ന് വിളിക്കും. ഈ പഞ്ചായത്തിലെ അനീതിക്കും അക്രമത്തിനെതിരെ പ്രതികരിക്കാൻ വന്നതാണ്. അതുകൊണ്ട് പ്രതികരിക്കട്ട. അയ്യോ വേണ്ട, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ വരിക്കുവാ, നീ കുരാമ. ഈ രേഖയൊക്കെ വരയ്ക്കാൻ നീ ആര്? ക്രിക്കറ്റ് കളിക്കാരൻ VVS ലക്ഷ്മണൻ. എന്നാ പറ, നിന്റെ ഈ പറമ്പിലെ കായ്ക്കാത്ത പ്ലാവിലെ പൂക്കാത്ത കൊമ്പ് നീ തന്നെ വെട്ടുന്നതോ? കുട്ടപ്പാ, ആ വെട്ടുകത്തി കൊടുക്കപ്പാറപ്പാട്ടെ. അങ്ങനല്ല കുരാമ വെട്ടേണ്ടത്. ഇങ്ങോട്ട് തിരിഞ്ഞിരുന്ന് ആ ഇരിക്കുന്ന കൊമ്പ് വെട്ട്. അപ്പുറം തിരിഞ്ഞ് ഇടത്തോട്ട്.
അങ്ങനെ കുമാരസംഭവവും കഴിഞ്ഞു. ഒറ്റ പൊടി പോലും പറത്തരുതെന്ന് പറഞ്ഞിരുന്നല്ലേടാ തെണ്ടി. കെടാൻ പോകുന്നതിന് മുമ്പുള്ള ആളിക്കത്തല. എടാ അലമലാതി, നീ വീണ്ടും ബസ് ഇറക്കിയല്ലേ? സ്നേഹം കൊണ്ട് പറയാം, മര്യാദക്ക് തിരിച്ചു പോയിക്കോ, അല്ലെ തടി ഷേപ്പ് മാറും. നീ പോടാ കുളിരേ, ചുമ്മാ വിരട്ടാതെ. നിന്നെയൊക്കെ ഒതുക്കാൻ ഈ ഞാൻ ഒറ്റ വരുത്തെ മാത്രം മതി. ഇന്ന് നിന്റെ ഒക്കെ അന്ത്യയാത്രയാ. സൂക്ഷിച്ചോ. ഒന്ന് വീട് കുരിയപ്പ ജോണിമോ പോയി പ്രതികരിക്കട്ടെ. ജോണിച്ചായ മനസ്സിലായില്ല. മനസ്സിലാവാതിരിക്കരുത്, മനസ്സിലാവാതിരിക്കരുത്, മനസ്സിലാകണം, മനസ്സിലാകണം. ജോണിച്ചായ ഇവിടെ നടന്ന് എന്തെന്ന് മനസ്സിലായില്ല. ഒന്ന് മനസ്സിലായി കൊടുക്കായി. ഒന്നുകൂടെ ഈ റൂട്ടിൽ ബസ് ഓടിക്കുന്നല്ലേ, തനിക്ക് പരാതി ഉണ്ടല്ലേ? ഇനി താൻ പരാതിപ്പെടുവോ? ഇല്ലേ, നിങ്ങൾ പറയുന്നത് പോലെ ഞാൻ ചെയ്യും. ജോണിമോനെ, ഇയാൾക്ക് ആസ്മാ വലിവുണ്ടെന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്താലോ? ആണോ ബാഹുലേയ, വലിവുണ്ടോ? പൊടി പോയാ വലി വരുമോ? ഒന്ന് വലിച്ചു കാണിച്ച ഞങ്ങൾ കാണട്ടെ. ഈ വലി ഒറിജിനൽ അല്ല, സത്യം പറ. തനിക്ക് വലിവുണ്ടോ? ഇല്ലേ, ഈ വണ്ടി ഇതിലെ ഓടാതിരിക്കാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കി പറഞ്ഞ കള. അപ്പൊ താൻ ഡൂപ്പടിച്ചതാണല്ലേ? പാവപ്പെട്ട വാമനപുരം നിവാസികളെയാണ് ഇയാൾ വഞ്ചിച്ചിരിക്കുന്നത്. ബാഹുലവ, ആസ്മ രോഗികൾക്ക് വേണ്ടിയുള്ള ഹൈദരാബാദിലെ മീൻ ചികിത്സയെ പറ്റി താൻ കേട്ടിട്ടുണ്ടോ? ഉണ്ട്. എന്തിനാ? പറയാം പറയാം. രോഗം വന്ന് ചികിത്സിക്കുന്നതിലും നല്ലതാണ് രോഗം വരാതെ നോക്കുന്നത്. വയസ്സായി വരികയല്ലേ, ഈ വഴി ബസ്സൊക്കെ പോയി മണ്ണൊക്കെ പറഞ്ഞ് തനിക്ക് ആസ്മ വന്നാലോ? അതുകൊണ്ട് നമുക്ക് അഡ്വാൻസ് ആയി ഒരു ചികിത്സ ചെയ്യാം. എന്താ പ്രസിഡന്റ് റെഡി? തങ്കപ്പാ ഇവൻ ഹൈദരാബാദുകാരനല്ല, മെയ്ഡ് ഇൻ വാമനപുരം. വാമനപുരത്തെ ഗട്ടറിൽ വളർന്ന നല്ല ഒന്നാം തരം വരാൻ നമുക്ക് ഇവനെ അങ്ങ് പിഴുങ്ങാം. അയ്യോ വേണ്ട, വാ തുറക്ക. ലിപ്പിക്കലും തീർന്നു.
പിള്ള സാറിനെ കണ്ടു, അനുവാദം വാങ്ങിച്ചു. പിള്ള സാറോ? അതാരാ? ചന്ദ്രൻ പിള്ള സാറ്, ഞങ്ങളുടെ മുതലാളി, കാമധേനു ബസ്സില്ലേ, അതിന്റെ ഓണർ. അതായത് പിള്ള സാറിനെ ഒന്ന് ഞാൻ ഇങ്ങോട്ട് വന്ന കാര്യം ഒന്നും അറിയിക്കാൻ പറ്റിയില്ല. അദ്ദേഹം ഗൾഫിലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ചാക്കപ്പനെ വിട്ടത്. സാറിന് രാവിലെ എത്തിയതേ ഉള്ളൂ. ഇവിടുത്തെ പ്രശ്നങ്ങളെല്ലാം തീർത്തിട്ട് ഓട്ടനെ മടങ്ങി ചെല്ലണം എന്ന് പറഞ്ഞു. നിന്റെ പേര് തന്നു മത്താപ്പ്. ഇവന് പറ്റിയ പേര് തലഭാഗത്ത് മരുന്നും ബാക്കി തീപ്പെട്ടിക്കമ്പും. നീ എത്ര തവണ ബസ് അല്ല് വെച്ച് തള്ളി? എന്റെ ഈശോയെ, നീ ആകെ 5 ഇഞ്ചില്ലല്ലോടാ എന്റെ മുഖത്ത്. മോനെ നീന്താൻ അറിയാ? അറിയില്ല. മുങ്ങാന? മുങ്ങാനാണെങ്കിൽ അറിയാം. എന്നാ മാമൻ മോനെ നീന്ത പഠിപ്പിച്ചേ. മോനെ ഇതിന്റെ ആഴം ഒന്ന് അളന്നിട്ട് വാടട്ടാ. എടോ, തന്റെ അടുത്ത് പറഞ്ഞ മനസ്സിലാവില്ലേ തന്റെ മുടി ഇവിടെ വെട്ടാൻ പറ്റില്ലെന്ന്? അതെന്താണെന്നാണ് ചോദിച്ചത്? എടോ കോപ്പേ, പച്ച മലയാളത്തിലല്ലേ എഴുതി വെച്ചിരിക്കുന്നത്? തനിക്ക് എന്താ കണ്ണില്ല? കണ്ണില്ല. ഇല്ലെങ്കിൽ തരാം വെട്ട് ഇവിടെ ഓട്ട എവിടെയും. എടോ രാജപ്പ, നിന്റെ കൂട്ടുകാരെയൊക്കെ ജോണി നിർത്തിയെന്ന് കേട്ടല്ലോ. ആ നീ ഒന്ന് സൂക്ഷിച്ചോ, പച്ച വെട്ടിക്കോ. നേരത്തെ പറഞ്ഞെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അല്ല, നീയും അവരുടെ കൂട്ടത്തിലാണല്ലോ. എന്നാരും പറഞ്ഞു? അപ്പൊ നീ കാല് മാറിയോ? ഒന്നും മിണ്ടായിരിക്കും മൂപ്പരെ, ചുമ്മാ മനുഷ്യരെ പേടിപ്പിക്കാതെ. അല്ല, ഓർമ്മപ്പെടുത്തുന്നേ ഉള്ളൂ. ക്രമപ്രകാരം അടുത്ത ഊഴം നിനക്കുള്ളതാ. അയ്യോ, അവിടെ വരെ വന്ന ഒരു ചായ കുടിച്ചിട്ട് പോവാം. അതൊക്കെ പിന്നെ. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ നേരെ വീട്ടിലേക്ക് ഒന്നുള്ളൂ, ബസ് അവിടെ പാർക്ക് ചെയ്യാം. അത് വേണോ? അത് വേണം. അതൊക്കെ പിന്നെ ബുദ്ധിമുട്ടാവും. എന്ത് ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടും ഇല്ല. മാത്രമല്ല അതിന്റെ ഒരു മോഹം കൂടിയാണ്, മറിച്ച് പറയരുത്. കുഞ്ഞിനി നാട്ടുകാരെ കുറിച്ച് അറിഞ്ഞുകൂടാ, ഒക്കെ വിഷപ്പാമ്പുകളാണ്. പോയിസൺ, പോയിസൺ. ഫുൾ കവറിങ്ങിൽ പോയി നോക്കാം. ബാനറിന്റെ കാലല്ല, ബാർബറിന്റെ കാല. കൂട്ടത്തിൽ മറ്റൊരു കരടാ. അഹിംസ. അല്ല, ഇതാണ് ആ വിഷപ്പാമ്പ്. എന്റെ അത്താഴം മുടക്കാൻ ഈ നീർക്കോലി മതി. ഒരൊറ്റ ട്രിപ്പ് കൊണ്ട് 4 പേരും ഫ്ലാറ്റ്. ഓ, അവരെ മെരുക്കുന്ന കാഴ്ച ഒന്ന് കാണേണ്ടതായിരുന്നു. അമ്പുജം പഞ്ഞി പോലെയല്ലേ പറത്തി കളഞ്ഞ്. പക്ഷെ എന്തൊക്കെയായാലും ശരി, ഇതുപോലൊരു റൗഡിയെ ഈ വീട്ടിൽ കയറ്റി താമസിപ്പിച്ച് അത്ര ശരിയായില്ല. അതിന് വീട്ടിനകത്തല്ലല്ലോ, പറമ്പിലല്ലേ. രണ്ടും ഒരുപോലെ അല്ലേ? ദേ, പ്രായമായ ഒരു പെങ്കൊച്ചുള്ള വീടാ. നിന്റെ മോളുടെ? ആ മോളുടെ. അതിലും പ്രായമായവരല്ലേ ഞാനും നീയും നിന്റെ തന്തപ്പിശാചും, അതുൾപ്പെടെ നമ്മളൊക്കെ ഇവിടെ നിന്നില്ലേ. എന്തായാലും അത്ര നന്നല്ല. എടീ ജോണി വെറും റൗഡിയല്ല, ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയിരുന്ന എന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വന്നവനാണ്. ഇന്നു മുതൽ അവൻ എന്റെ കൂട്ടുകാരനാണ്. അലാവുദ്ദീന് ഭൂതം പോയി. അല്ല, ഈരാമ്പിച്ചിക്ക് മരപ്പട്ടി പോയി. അയ്യോ അയ്യോ, വണ്ടാരം അടങ്ങാൻ മരപ്പട്ടി. എന്തൊരു തളം, എന്തൊരു ലയം. സാക്ഷാൽ യേശുദാസ്. കുറെ നേരമായല്ലേ അച്ഛാ? ഇത് ഭാഗവതമാണ്. ഓ, ഇനി ഭാഗവതം വായിക്കാത്ത കുറവേ ഉള്ളൂ. ആ നേരം കൊണ്ട് പത്രത്തിൽ ജനമകാളം നോക്കി ഓരോരുത്തരും മാന്യമായി മരിക്കുന്ന എങ്ങനാന്ന് വായിക്ക്. അതെങ്ങനെ മനസ്സിൽ മരിക്കണം എന്നുള്ള വിചാരം വേണ്ടേ? കല്ലറയും കെട്ടി കാത്തിരുന്നിട്ട് കിളവും. ഉലഹം
അഴകുകലകളിൽ സുരംഗം പരുവത്തിനും കാലമേ ഓടിവാ കാതലേ തേടിവാ ഈ പെമ്പിള്ളാർക്കൊക്കെ ഇപ്പൊ കിളികളോടാണ് പ്രേമം. എനിക്കാണെങ്കിൽ സൗന്ദര്യം അല്പം കൂടിയും പോയി. എന്തി ആ പെൺകൊച്ചു മാറി വൃദ്ധനായ ഇതെന്ത് മറിമായൻ? അതോ മോർഫിംഗ്? എന്താ മൂപ്പരെ വല്ലതും ചവച്ചു കയറണ? അവന്റെ ഒരു പാട്ട്. അങ്ങനെ ഒന്നും ജോണി വീഴൂല മോളെ, ജോണി വീഴൂല മോളെ. എന്താ മോളെ, നീ പോയി രണ്ട് ലാർജ് വിട്ട് കിടന്നു ഉറങ്ങാണോ? നമ്മുടെ പ്രതിപക്ഷ നേതാവല്ലേ വരുന്നേ? അതെ, മീൻ മെഴുങ്ങിയ ശേഷം പുള്ളിക്കാരന്റെ ശബ്ദം മാറിയെന്ന് പറയുന്ന കേട്ടു. ആണോ? അതെ, നമുക്കൊരു സൗണ്ട് ടെസ്റ്റ് നടത്തിയാലോ? ഒന്ന് ചുമ്മാ ഇരിടി, നീ വെറുതെ നിന്നാ മതി, ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം. ചേട്ടാ, സമയം എന്തായി? ഒരു കിളിയെ പേടിച്ച് ഊരിയിട്ട് കിടക്കാൻ നാളെ വില്ലടോ നിങ്ങൾക്ക്? വെറുതെ അല്ല താനൊക്കെ 16 കൊല്ലം സർവേക്കല്ല് പോലെ പ്രതിപക്ഷത്ത് ചൊറിയും കുത്തി ഇരുന്നത്. അവൻ വെറും കിളിയല്ലോ, പ്രതികരിക്കുന്ന കിളിയല്ലേ? അവന് കാരിരുമ്പിന്റെ കരുത്തും ആനയുടെ കുതിര ശക്തിയുമാ. അതെ, അവന്റെ മീശ മാത്രം കണ്ടാ പോരെ. നിർത്ര, എടാ ചീറ്റപ്പുലിയുടെ ശൗര്യം, വേഗത, ആക്രമണത ഇതൊക്കെ ഉള്ളത് കൊണ്ടാ ഈ ഔസേപ്പ് ചീറ്റ ഔസേപ്പായത്. ഞാൻ ആരാണെന്ന് ഈ നാട്ടുകാർ മുമ്പിൽ തെളിയിക്കും. അതിനുള്ള സുവർണാവസരമാണിത്. തെളിയിക്കണം, ആ നാട്ടുകാരുടെ മുന്നിലിട്ട് അവന്റെ തൊലി ഒരുക്കണം. അവൻ ഈ നാട്ടിൽ തലയുയർത്തി നടക്കരുത്. മതി, എന്ത് ചെയ്യണോന്ന് എനിക്കറിയാം, നിങ്ങളൊന്ന് ജീപ്പിക്കാറ. അത് ബാഹുലേനല്ലേ? ബാഹുലേന്റെ അപ്പോ നിങ്ങൾ ഇവിടെ നിൽക്കേ, ഞാൻ ഒറ്റയ്ക്ക് പോന്ന് ഷൈൻ ചെയ്യട്ടെ. കാണാൻ പോകുന്ന പൂരം കണ്ടറിഞ്ഞാ മതിയല്ലോ അല്ലേ? ഇന്ന് അവന്റെ കട്ട പോക. നീ ആരാടാ കിളി? ഞാനല്ല. ഇനി ആരാടാ? അതിയാരാ? ഇതാര്? ജോണിക്കുഞ്ഞോ? ഇതാരീശോ മറിയം ഹൗസ് പെടുന്ന. പിന്നെ ആരെന്ന് കരുതി? കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള റൂട്ടുകളിലെ പ്രശ്നം തീർക്കാൻ ഈ ജോണി തന്നെ വരണ്ടായോ? പിന്നെ ജോണിച്ച, നമ്മൾ അവസാനമായി കണ്ടിട്ട് കുറഞ്ഞത് ഒരു 7.5 വർഷമായി കാണും. ഈ സാറിന് എല്ലാം ഓർമ്മയുണ്ട്. അയ്യോ, പിന്നെ അപ്പൊ നിങ്ങൾ ഫ്രണ്ട്സ് അല്ലേ? പിന്നെ ഈശോയെ, ഈ പാട് ഇതുവരെ പോയില്ലേ സാറേ? ഈ പാടിന്റെ പുറകിൽ ഒരുപാട് കഥകളുണ്ടല്ലേ ഈശോ മറിയ ഔസേപ്പേട്ട. ജോണി കുഞ്ഞ് പതുക്കെ പതുക്കെ ചാക്കപ്പം കേട്ടോ, ചാക്കപ്പം കേട്ടോ. ഞാൻ കേട്ടോ, കുഴപ്പമില്ല. ചാക്കപ്പ, ഞാനന്ന് കോട്ടയം കാഞ്ഞിരപ്പള്ളി റൂട്ടിലെ പ്രശ്നം തീർക്കാൻ പോയത്. അന്ന് സാറ് കാഞ്ഞിരപ്പള്ളിയിലെ എസ് അല്ലേ? തലമൂത്ത ബസ് ഓണർ മുസ്തഫയെ ഞാൻ നാട് റോഡിലിട്ട് തല്ലി. അന്ന് മുസ്തഫയുടെ ചിക്കിലിയും വാങ്ങിച്ചോണ്ട് സാറിനെ തല്ലാൻ വന്നതാ.
അന്ന് എന്റെ ലിവർ കൊണ്ട് കിട്ടിയ അടിയുടെ പാടായത്. ജീവിക്കാനുള്ള ഓരോ തത്ര പാടേ. അല്ല, ഈ പഴയ കത്തള പിത്തള കളിയൊക്കെ ഉണ്ടോ? എന്തായി സ്ലോ മോഷൻ കാർത്തിയാനി? എനിക്കിതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. ഒരു കാര്യം പിന്നെ ഞാനൊരു ലോങ് ലീവ് എടുക്കാം. ലോങ് ലീവ് എന്തിന്? ഒരു വശത്ത് ജോണിക്കുഞ്ഞ്, മറുവശത്ത് ബാഹ്ലയൻ. ഞാൻ ഇടയിൽ കിടന്ന് ചളുങ്ങു. അപ്പോ ലോങ് ലീവാ നല്ലത്. മോൻ മോന്റെ ഇഷ്ടം പോലെ എന്ത് വേണേലും ചെയ്തു. എനിക്കൊന്നും കാണാൻ മേലേ. അടി കൊടുത്തില്ലേ ഈ ജോണിക്കുഞ്ഞ്? എന്ത് തെറ്റാറോ ചെയ്തത്? പാവപ്പെട്ട നാട്ടുകാർക്ക് വേണ്ടി ബസറക്കാൻ ശ്രമിച്ചതോ? ഈ ജോണിക്കുഞ്ഞ് ഈ നാട്ടുകാരെ കണ്ണിലുണ്ണിയാ? ഇതൊന്നും അല്ലല്ലോ നമ്മുടെ പറഞ്ഞിട്ട് വേറെ ഒരു ഇനി ജോണിക്കെതിരെ ആരെങ്കിലും പരാതിയായിട്ട് വന്നാൽ ആദ്യം വിളിച്ച് ലോക്കപ്പിൽ കയറ്റുന്നത് പരാതിക്കാരനെയായിരിക്കും. ഈ ചാക്കപ്പൻ എന്റെ നാട്ടുകാരനാ, ഈ ഞാൻ ഈ ജോണിച്ചന്റെ കൂട്ടുകാരനാ, ഈ ജോണിച്ചൻ ഈ നാട്ടുകാരുടെ കൂട്ടുകാരനാ. ഒരേ അപ്പ ജോണിക്കുഞ്ഞെ ലോങ് ലീവ് ആയിക്കോട്ടെ. അപ്പനെ കയറി അവസരപ്പെന്ന് വിളിച്ചാണല്ലോ ഇടിച്ച പരിപ്പെടുത്തുകളെ റാസ്കൽ. അപ്പ കണ്ടവന് അപ്പാന്ന് വിളിച്ച ഔസേപ്പച്ചൻ, അത് തന്നെ കഥ. പോയോ ജോണി? സമ്മതിച്ചു ജോണിക്കുഞ്ഞെ, സമ്മതിച്ചു. അവന്മാരുടെ വരവ് കണ്ടപ്പോ ഞാനിങ്ങ് വരണ്ടു പോയി. ഇതെങ്ങനെ സാധിച്ചു? നിസ്സാരമല്ലേ, ആ ഉസേപ്പിന്റെ ഇടത്തെ തെറ്റേക്കാരെന്ന മകരവിളക്ക് ഉണ്ടല്ലോ, അത് ആശം പണ്ടൊന്ന് പൂശിയല്ലേ. അയ്യോ ദിവ്യൻ പ്രസിഡന്റ്, നാളെ തന്നെ നമ്മൾ ബസ് ഇറക്കാൻ തീരുമാനിച്ചു. ഞാൻ തന്നെ നേരിട്ട് കണ്ട് എല്ലാരെ ക്ഷണിക്കാം. അയ്യോ അയ്യോ, ഞാൻ ഇതിനൊക്കെ ഞാനൊരു വര അതൊക്കെ പിന്നെ. ആ ചീറ്റ ഔസേപ്പ് ഇങ്ങനെ ചീറ്റിപ്പോന്ന് ആരെങ്കിലും കരുതിയോ? ആ ഇനി ആ കരിപ്പിടി ഗോപി മാത്രമാണ് ഏക ആശ്വാസം. അതിന് അയാൾക്ക് ജാമ്യം കിട്ടാൻ ഒരാഴ്ച കൂടി കഴിയണ്ടേ? ആ കരിപ്പിടി വന്ന് ലിവറിനെ ഫ്രൈ ആക്കുന്നത് വരെ നമ്മൾ സഹിച്ചേ പറ്റൂ. അതെ അതെ. ജോണി സാർ, നാളെ മുതൽ ഞങ്ങൾ ബസ് ഇറക്കിയാലോ എന്ന് ആലോചിക്കുകയാണ്. ഇറക്കണം, തീർച്ചയായിട്ടും ഇറക്കണം. അത് നാട്ടുകാരുടെ ഒരു ആവശ്യമല്ലേ? ജോണിച്ചായ ഒന്നും അറിയണ്ട, എല്ലാം ഞങ്ങളേറ്റു അല്ലേ സഖാവേ? അല്ല, ആർക്കെങ്കിലും വിരോധമുണ്ടെങ്കിൽ? വിരോധോ എന്തിന്? നാട്ടുകാരുടെ നന്മയ്ക്ക് വേണ്ടിയല്ലേ ജോണിച്ചായ? അല്ല, നേതാവൊന്നും മിണ്ടുന്നില്ല, ഇനി എന്തെങ്കിലും വിരോധം ഉണ്ടാവും? എന്ത് വിരോധം? ഒന്നുമില്ല, ഹാപ്പിയാ. നേതാവ് പറയട്ടെ, ഉണ്ടോ നേതാവേ? ഇല്ല. ഇതെന്ത് പറ്റി ബാധ കേറിയ ശബ്ദം? ഇതുവരെ ശരിയായില്ലേ? ചുക്കുവെള്ളം കുടിച്ചാ മതി. അങ്ങനെയാ ദാസേട്ടൻ ചെയ്യാറ്. ആ സാധകം ചെയ്താലും മതി. അപ്പൊ എല്ലാം പറഞ്ഞോലെ? എന്നാ പിന്നെ നാളെ കാണാം. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് സന്തോഷത്തിന് വേണ്ടി കഴിക്കുന്നത്. ഈ ജോണിയുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരാൻ പോകുന്നതിന്റെ സൂചനയാണ്. എന്തു മാറ്റം? എന്തു മാറ്റം പറയൂ. അതൊരു സസ്പെൻഷൻ ആയിരിക്കട്ടെ. നീ ഇത്ര വലിയ കേമനാണല്ലോ, എന്നിട്ട് എന്താ ഇതുവരെ കല്യാണം കഴിക്കാത്തത്? റൈറ്റ്.
മണിയറ ഒരുക്കണമെന്ന് മോഹം ഉണ്ടായിരുന്നു, പക്ഷെ മണി തികഞ്ഞില്ല. മതി മതി, ഇതൊന്നും ഒന്നും അല്ല. ഞാൻ പണ്ട് ഭയങ്കര തമാശക്കാരനായിരുന്നു, പിന്നെ ഈ അടി ഇടിയൊക്കെ തുടങ്ങി ട്രാക്ക് മാറിപ്പോയതല്ലേ. പഴയത് കാണണോ? പഴയത് കാണണോ? എനിക്ക് എന്റെ ലിവർ മോന്റെ തമാശ കാണാൻ കോതിയായി. ലിവർ മോൻ അല്ല, ജോണി മോൻ. അല്ല, ഇനി എന്റെ ലിവർ മോനാണ്, എന്റെ ലിവറിന്റെ ലിവർ. അതെ, സംഗതികളൊക്കെ ശരിയെന്നെ, സമ്മതിക്കണു സമ്മതിക്കണു. പക്ഷെ ജോണിക്കൊരു ശീലമുണ്ട്. എന്ത്? പ്രശ്നം തീർത്തു കഴിഞ്ഞ ആ റൂട്ടിലെ ആരെങ്കിലും കൊണ്ടുപോയോ സൽക്കരിച്ച് വിടുന്ന ഒരു പതിവ്, അതെനിക്ക് പലിശയെ പറ്റൂ. ഇത്തവണ നിർബന്ധമാണോ? നിർബന്ധമാണ്. ആണോ? അതെ. വാദിയാർ ഇന്ന് വരെ അത് മുടക്കിയിട്ടില്ല, ഇനിയോട്ട് മുടക്കിയില്ല. അത്രേ ഉള്ളൂ. അതിനെന്താ കല്യാണ ശേഷം ഞാൻ തന്നെ വരാൻ ലിവർ മോന്റെ കൂടെ കുതം കുളത്തേക്ക്? എന്താ പോരെ? അത് മതി, അത് മതി. രാമായണം, പുള്ളിക്കാരന് രാമായണത്തിന് വലിയ കമ്പ രാമായണം. ഈ മാമൻ കഴിഞ്ഞ ജന്മത്തിൽ എന്തായിരുന്നു എന്ന് പറയാമോ? സ്വഭാവം ചോക്കുമ്പോ പെരിച്ചാഴി. അല്ലേ? അല്ല അല്ല, പറയട്ട. കുഴിയാന. ഈ കുഴിയും കുത്തിയിരിക്കണ പറഞ്ഞ കുഴിയാണോ? നേരെ ഒരുപാടായി, എളുപ്പം വീട്ടിൽ തന്നെ ആകെ പ്രശ്നമാകും. ഞാൻ ജോണി കുഞ്ഞെ നാളെ കല്യാണത്തിനാണ്. പ്രസിഡന്റ്, ടാറിങ് തുടങ്ങിയിട്ട് വേണം എന്റെ ചായ കിടന്ന് പുതുക്കി പണിയാ. എനിക്ക് എന്റെ തിയേറ്റർ തോൽവിയാക്കണം. അപ്പൊ ശരി ജോണി പ്രസിഡന്റ്. ശരി പ്രസിഡന്റ്. അപ്പൊ ഞാൻ ഇറങ്ങുന്നു. ചായക്കടയും തിയേറ്ററും പുതുക്കി പണിയണമെന്ന് ലാഭം ചേറിയാൻ വന്നിരിക്കുക. രപ്പകൾ അവന്റെ അമ്മയുടെ ടാറിങ് അതിനെത്തിരി പുളിക്ക് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ ഈ കരാർ. ഉമ്മാരെ പുതുക്കിയത്. ഈ വിവാഹം ആർക്കൊക്കെ ഉള്ള മറുപടിയാണെന്നറിയാം? എന്നെ കൈക്കൂലിക്കാരൻ എന്ന് വിളിച്ച ഇവിടുത്തെ പന്ന നാട്ടുകാർക്ക്, എനിക്കെതിരെ പാരമണിഞ്ഞ ഇവിടുത്തെ പ്രതിപക്ഷത്തിന്, എന്റെ മകൾ ഒളിച്ചോടി പോകുന്നു പറഞ്ഞ് ഇവിടുത്തെ തട്ടക്കൂഴിയ എനിക്ക്. ജോണിമോനെ, പരീക്ഷകളൊക്കെ ഞാൻ ഓത്തിട്ടു, എന്നാലേ എനിക്ക് മനസ്സുമാനം കിട്ടും. യോഗം പിരിച്ചുകൊണ്ടിരിക്കുന്നു, ഇന്ന് മനസ്സുമാനായിട്ട് ഉറങ്ങാം. അവമാനം പ്രിന്റത്തി. മുതലാളി, ഇനി മുതൽ ഞാൻ ഗോപാൽ മുതലാളി. ഇനി മേലിൽ എങ്ങനെ വിളിക്കാം? വിളിക്കടാ മുതലാളി. ഒന്നൂടെ മുതലാളി. ഒന്നൂടെ മുതലാളി. ഇനി വന്ന കാര്യം പറ. അടിയോട്ടിപ്പോ പറയാൻ വന്ന കാര്യം മറന്നുപോയി. അയ്യോ, അയ്യ, ഓർത്തിട്ട് വേടാ. നമസ്കാരം പ്രസിഡന്റ്. എന്താ ഏതോ ഡ്രൈവറെ? ഇത് പടക്കുതിരയല്ല മുൻസീറ്റ് വന്ന് ഞെളിഞ്ഞിരിക്കാൻ. മാന്യന്മാരുടെ കല്യാണം നടക്കുന്ന വേദിയാ. വി ഐ പികൾക്ക് ഇരിക്കാനേ ഇടമില്ല. പിന്നെ പോയി പുറകിലായിരുന്നല്ലോ. നിങ്ങൾ അടുമ്പർത്തേയും പറത്തേയും പറയണോ? എഴുന്നേറ്റ് പിന്നെ പോയി നിക്ക്. പ്രസിഡന്റ്, ഒരില ചോറ് വേണമെന്നല്ലേ ഉള്ളൂ. അതിനിങ്ങനെ കുറിയും തൊട്ട് മുമ്പി ഒന്നും ഇരിക്കണ്ട. ഈ കല്യാണത്തിന് ഉണ്ടായില്ലെങ്കിൽ ഒരു കുഴപ്പവും ഇല്ല. ആ ചോറ് ഞാൻ വീട്ടിലോട്ട് കൊടുത്തയച്ചേക്കാം. എന്താ പോരെ? എന്നാലും ഇവര് നമ്മളോട് ചെയ്തല്ലോ. ഈ കല്യാണത്തിന് നമ്മളെ വെറും കരിവേപ്പിലയാക്കി, അത്രേ ഉള്ളൂ. ജോണിയുടെ കാര്യം പോട്ടെ, ഒറ്റ രാത്രി കൊണ്ട് അവൻ ആകെ മാറിപ്പോയി തങ്കപ്പ. അർദ്ധരാത്രി കുട പിടിക്കാൻ തുടങ്ങിയവൻ. ഈശ്വരൊന്നും കാണാതിരിക്കില്ല ഉറപ്പാ. ഇതിന് ഈശ്വരന്റെ ആവശ്യമൊന്നും ഇല്ല ഏട്ടാ. ഈ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ. ആ പ്രസിഡന്റ് നമ്മൾ തന്നെ ഒരു പാഠം പഠിപ്പിക്കും. വാ അങ്ങനെ അല്ല മുതലാളി. ഓർമ്മ വന്നു, വീഡിയോക്കാരെത്തി. ആ കാര്യം പറയാനാ നേരത്തെ വന്നേ. ഇതെന്തിനാണ് ഓർമ്മിക്കാൻ ഇത്രയും സമയമെടുത്തു?
നമസ്കാരം പറ. ഓരോ മുക്കും മൂലയും കവർ ചെയ്യണം. പിന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, എന്റെ ഭാര്യ അമ്പുജത്തെ ഫോക്കസ് ചെയ്യരുത്. ഒരു മന്ത്രിയുടെ ഭാര്യയാകാനുള്ള ഒരു കെറ്റപ്പും ആ സാധനത്തിനില്ല. മറിച്ച് ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ നിയമസഭയിൽ അതെന്റെ ഭാവിയെ രൂക്ഷമായി ബാധിക്കും. മനസ്സിലായല്ലോ? ഒരു ക്ലോസപ്പിൽ തന്നെ അവിടെ തുടക്കം. തുടങ്ങിക്കൊള്ളൂ. എന്താ മോളെ, ഇതുവരെ ഒരുങ്ങി തീർന്നില്ലേ? ചെറുക്കനും കുട്ടരും എത്താറായി. വേഗം വേഗം. എനിക്ക് തന്നോട് രണ്ട് വർത്തമാനം പറയാനുണ്ട്. അത് കേട്ടിട്ട് താൻ പോയാ മതി. അച്ഛാ മിണ്ടരുത്. ആൻ അന്ന് എന്താ എന്നോട് പറഞ്ഞത്? എന്റെ മോള് ഒളിച്ചോടി പോകുന്നു. അവള് ചൈനീസ് മന്ത്രിയാണ് പോലും. താൻ തന്റെ മോളെ വളർത്തിയിരിക്കുന്ന പോലെ അല്ല ഞാൻ എന്റെ മോളെ വളർത്തിയിരിക്കുന്നത്. തനിക്ക് കഴിവുണ്ടെങ്കിൽ ഇപ്പം മരിച്ചു കണക്ക്. കേട്ടോടോ തന്റെ പിശാച്ച്. ഇത്രയും പറഞ്ഞില്ലായിരുന്നു എനിക്ക് മനസ്സമാധാനം കിട്ടുകയല്ല. ഇപ്പം മനസ്സമാധാനം കിട്ടി. ഇതൊന്നും കാര്യാക്കണ്ട, പോയി ഒരുങ്ങിക്കോ. ഇവന്റെ അഹങ്കാരം ഒന്ന് തീർക്കാൻ ഇവിടെ ആരുല്ലേ ഗുരുവായൂരപ്പാ?